ഹായ് ഹലോ ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിൻ്റെ തലച്ചോറ്, ബീഫ് ബ്രെയിൻ. അപ്പോൾ അതിനായിട്ട് ഇത്ര ഐറ്റംസ് മാത്രം മതി കേട്ടോ. പിന്നെ വേണ്ട മസാലപ്പൊടി എന്ന് പറയാൻ മാത്രം ഒരു ഇത്തിരി കുരുമുളക് പൊടി മാത്രം മതി. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞത് ഇത് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ തന്നെ അതിൻ്റെ ഇങ്ങനെ പോരും കേട്ടോ. പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ഈ ഞരമ്പ് പോലത്തെ സാധനമൊക്കെ ക്ലീൻ ആക്കി എടുക്കാൻ. അപ്പം ഇതാ നമ്മളിത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എന്താ പറയുക, നമ്മൾ കഴുകിങ്ങാണ്ടാണ് കേട്ടോ അത് ക്ലീൻ ആക്കിയത്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ തന്നെയുള്ള സമയത്ത് തന്നെ ഇതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം പറഞ്ഞ് കഴുകിയെടുത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെന്നാണ് കുഴച്ചെടുക്കട്ടോ. കുഴച്ചെടുത്താൽ മതി. ചിലവരത് മുറിച്ചിട്ട് അരിഞ്ഞിട്ടൊക്കെ ഇടും. പക്ഷെ അത് കുഴച്ചെടുത്താലാണ് നമ്മൾ മുട്ട കലർത്തിയ പോലത്തെ ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് തുടങ്ങാം. അപ്പം ഒരു പാൻ എടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ചുവന്നുള്ളി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടോ. നല്ലോണം വാടി കുഴമ്പ് പോലെ ആവുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് ഞൊണ്ടി വെച്ചാൽ നമ്മളെ ബ്രെയിനില്ലേ, അത് അതിലോട്ട് തട്ടി കൊടുത്തിട്ട് അതിലോട്ട് തന്നെ നമ്മൾ 2 കോഴിമുട്ടയും ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിന് അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനൊക്കെ കുറച്ച് എരിവ് വേണം, മറ്റേ ആ ബ്രെയിൻ്റെ ഒരു ഫ്ലേവർ ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്തിരി എരിവും മുട്ടയൊക്കെ ചേർത്താൽ അത്ര അങ്ങോട്ട് ഫ്ലേവർ തോന്നിക്കില്ല. പക്ഷേ നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമില്ല. കാരണം അത് ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കിതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കി തന്ന സമയത്തൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ചെയ്യുമ്പോൾ എനിക്കതൊരു തൃപ്തി കുറവ്, കഴിക്കാനൊരു ഇഷ്ടക്കുറവ്. കാരണം ഞാൻ തന്നെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ എനിക്കടങ്ങറ്. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം നോക്കിയിട്ട് വീണ്ടും നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് പിന്നെയെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. ഇളക്കുന്നതനുസരിച്ച് ഡ്രൈ ആയി പോകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും എല്ലാം നോക്കിയിട്ട്, ഉപ്പും കുരുമുളകും എരിവും എല്ലാം നോക്കിയിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ അതൊക്കെ വേവാനാവുന്ന സമയത്താണ് ഒരിത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുക. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിക്കുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇട്ട് കൊടുത്തോളി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടേ നിൽക്കണ്ട, അതായത് കുറച്ച് നേരം സിമ്മിലിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിച്ച് പോകുന്നതിനാണ്. പിന്നെ നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെയാണ് നല്ല സൂപ്പറായിട്ട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ അതും ചോറിൻ്റെ കൂടെ നമുക്ക് എന്തിൻ്റെ കൂടെ വെച്ചാൽ സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. എന്നൊരു ഐറ്റമാണ് കേട്ടോ. മുട്ടലർത്തത് പോലെ തന്നെ ഉണ്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. നമ്മൾ മുട്ട ചിക്കി ആക്കൂലേ, സെയിം അതേ ഒരു രീതിയിൽ. പിന്നെ നമ്മളതിൽ മസാലപ്പൊടികളായിട്ടൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ ഇത് പ്രത്യേക എന്താ പറയുക ടേസ്റ്റാണ്. സംഗതി അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടും, എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടാൽ തന്നെ മനസ്സിലാക്കി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ പ്ലീസ് വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.